കേശവീയം മഹാകാവ്യം ഒന്നാം സർഗം ഭാമാനിവേദനം. രമണീയാർത്ഥദാനത്താൽ ആനന്ദമളവെന്നീ ആശ്രിതർ കരുളിയിടുന്ന വാണി കൈതൊഴുന്നു ഞാൻ. ശ്രീമൽ കേരളവർമാഖ്യം കവിരത്നം തമോപഹം വിമലം വിലസിടുന്നു വിദ്വൻ മൗലിവിഭൂഷണം. തച്ഛിഷ്യ കവി സൂരീന്ദ്ര മണിമാലയ്ക്കു മഞ്ജൂളം നടുനായകമൊന്നിങ്ങു വിളങ്ങും നിത അമൂല്യമായി. രാജരാജാഖ്യാനായൊരു ഗുരുവിൻ്റെ കൃപാരസം എന്മൊഴിക്കുള്ളഴുക്കെല്ലാം കഴുകിക്കളയണമേ. തതുപജ്ഞം മതം നവ്യം സാമഞ്ജസ്യ മനോഹരം ഒരുക്കിയെന്നേ കാവ്യരചനാസാഹസത്തിനായി. കാളിദാസ കവീന്ദ്രന്റെ കാൽനഖേന്ദുമരീചികൾ കാവ്യാധ്വാവിൽ സഞ്ചരിക്കും എനിക്കു വഴി കാട്ടണം. പശ്ചിമാംബുധിയിൽ പുത്തൻ മണിമാമലയെന്ന പോൽ ദ്വാരകാഹ്വയമായി പണ്ടു വിളങ്ങിയൊരു പത്തനം. 7 പൊന്മതിലിനുള്ളിലിതു ശോഭിച്ചു പാവനം. പൃഥിവ്യാധികൾ ചോഴുന്ന പരച്ചിൽപദമെന്ന പോൽ ഇതിൻ കനകസാലശ്രീ പടർന്നു നിഴലിക്കയാൽ ഔർവസംഘം സമുദ്രത്തിൽ സങ്കൽപ്പിച്ചു ജനം ദൃഢം. നിലയേറെ കലർന്നുച്ച നിലയാർന്നുള്ളൊരീ പുരം വിണ്ണിനോടുള്ള സംഘർഷം വിശദം വിവരിച്ചു തീ. വിമാനമേറി സരസം ചരിക്കും സുരസഞ്ചയം ഇതിൻ പാർശ്വത്തിലെത്തുമ്പോൾ നിന്ദിച്ചാൽ വിഭവം നിജം. വിശ്വകർമാവു പല നാൾ അഭ്യസിച്ചതിമെച്ചമായി ശേഖരിച്ചുള്ള ശില്പങ്ങൾ കിതാണാദ്യ പ്രദർശനം. അസുരാന്തകനായിടും മനുജനു വസിക്കുവാൻ ഇന്ദ്രനേകിയ വിണ്ണിന്റെ ഖണ്ഡം താനിതനുത്തമം. അഥവാ മഥനം വീണ്ടും ആശങ്കിച്ചു സരൽപതി പുരമൊന്നീ വിധം രത്നപൂർണം കൃഷ്ണനു നൽകിയോ. കനിഞ്ഞു മാധവൻ പോറ്റും വൃഷത്തിന്റെ വിഹാരവും ശിവധാമത്വവും ശ്രീമദ് വിനായക വിലാസവും നന്ദിയാളുന്ന ബ്രതൗഘമളകാപുരസഖ്യവും മഹാസേനാഭയം പാർത്താൽ ഇതു കൈലാസമേ ദൃഢം. സ്ഫടികപ്പടവാർന്നിങ്ങു വിളങ്ങിയ കുളങ്ങളിൽ ജലത്തിൻ നിലബോധിപ്പാൻ സ്പർശം തന്നെയുപായമായി. താരകാനികരം രാവിൽ ഇന്ദ്രനീലാങ്കണങ്ങളിൽ നിഴലിച്ചിഹ ശോഭിച്ചു കാളന്തി കുമുദോപമം. നെഞ്ചിനുല്ലാസമേകുന്ന മണിമാളിക തൻ ഗണം മാനിനിക്കെന്ന പോൽ ചേർത്തു മനോജ്ഞകമിതിന്നലം. ഇതിലെ സ്ത്രീകൾ തൻ സൃഷ്ടി ചെയ്വതിൽ പ്രൗഢി
വിധി ചെയ്തുള്ളോരഭ്യാസ വിധിത്താൻ അപ്സരസ്സുകൾ ഒരു പൊന്മയമാം സേതു വിതിലെത്താൻ പയോധിയിൽ മിന്നി നീലത്തുകിലണി തങ്കക്കസവിനൊപ്പമായി ഇതിൻ നായകനായി വാണാൻ ഇന്ദിരാനന്ദ കന്തളം കേവലാനന്ദ സാരാത്മാ കേശവൻ ക്ലേശനാശനൻ യദുവിൻ കുലമാകുന്ന കലശാബ്ധിക്കു കൗസ്തുഭം ദേവകീ വസുദേവന്മാർ നോറ്റ നോൻപുകൾ തൻ ഫലം സദാചാരസ്ഥിതന്മാർ തൻ നേത്രങ്ങൾക്കു നവാമൃതം ദുരാചാരരത്നന്മാർക്കു ദുർനിമിത്ത ശതോൽഗമം വനിതാനയനങ്ങൾക്കു ഘനസാരം മനോഹരം ദീനഹൃത്തിനു വിശ്രാന്തി സ്ഥാനമാനന്ദദായകം അനീതിബാധയില്ലാതെ മാധവൻ നാടുവാഴവേ അനീതിബാധാകുലമായ ഹോ ശോഭിച്ചു ഭ്രതലം മുകുന്ദ കീർത്തിയാകുന്ന മാലതീ മാലമഞ്ജൂളം മുടിയിൽ ചൂടിയാശീന്തു മുഖിമാർ വിളയാടിനാർ കൃഷ്ണ ശബ്ദാർത്ഥമായുള്ള സത്താനന്ദങ്ങൾ സർവദാ കലർന്നു ലോകർ ഭൂപാലൻ അനുരൂപത തേടിനാർ ഗദത്തിൻ ഗന്ധമേ നാട്ടിൽ ആഗമിച്ചില്ല എങ്കിലും ദ്വിധാ മുകുന്ദ പാർശ്വത്തിൽ ഉളവായി ഗദാഗമം ശൗൽഭികാദികൾ കൈവിട്ട മൃഷാനാമിക വീശയാൽ കഥാചിൽക്കം കാവ്യകർത്തൃ കടാക്ഷം പൂണ്ടു കേവലം സ്വവല്ലഭൻ താനക്കാലം സ്വയം തന്നെ ഭരിക്കയാൽ ഭൂമി ദേവിക്കു സൗഭാഗ്യം ചിരായ പരിപൂർണമായി ഏവം ദ്വാരകയിൽ ദേവദേവൻ മേവും ദശാന്തരേ ഒരു നാൾ അവിടെ ചെന്നു ചേർന്നാനൊരു മഹീസുരൻ സ്മിതശ്രീ പൂണ്ടു സഹസാ സോപചാരം മുരാന്തകൻ കൈത്താർ പിടിച്ചതിഥിയെ പീഠത്തിങ്കലിരുത്തിനാൻ ആനന്ദമാകും അമൃതിൽ മുങ്ങിയൊരു മഹീസുരൻ അണിഞ്ഞു കുളിർത്തീർത്തിടാനുടൻ രോമാഞ്ച കഞ്ചുകം സഖീ കുശലമോ ചൊൽക സാരസ്യ വസതി മുദാ ത്വദാഗമനമാനന്ദമന്ദം നൽകിയിടുന്നുമേ വൃന്ദസമ്മതമാം ധർമ്മവൃത്തി കൈക്കൊണ്ടു സർവദാ നിങ്ങൾ സന്തുഷ്ടരായി തന്നെ വാഴ്കയല്ലേ മഹാമതേ നിജമായുള്ള ധർമ്മത്തിൽ നിന്നു മാറാതെ തുഷ്ടിയെ നിലനിർത്തുക താനല്ലോ നിയതം വിപ്രലക്ഷണം നിർവിഘ്നം നിങ്ങൾ വേദോക്തി പ്രകാശന ദശാവശാൽ പ്രചരിപ്പിച്ചിടും നല്ലീ ധർമ്മം ധാരാളമായി ഭുവി സ്വലാഭതുഷ്ടി സാധുത്വം വിനയം ദയശാന്തിയും കലർന്ന ഭൂസുരന്മാരെ കൈവണങ്ങുന്നു ഞാൻ സദാ എന്നാലിഹ ഫലിക്കാനായി തുടങ്ങിയിടുന്ന താവകം മനോരഥമറിഞ്ഞിടാൻ ഉത്കണ്ഠ വളരുന്നുമേ മുകുന്ദമൊഴി കേട്ടേവം മുദിതൻ മേദിനീസുരൻ അമന്ത വിനയശ്രീയാൽ
ആശ്ലിഷൻ അരുളിടിനാൻ. ഭാവൽക്കഭുജമന്ദാര തരുമൂലത്തിൽ വാഴ്കാൻ നിസ്താപം നിജമാം ധർമ്മം നിർവഹിക്കുന്ന ദേവരും. ത്വദീയ ഭരണം നൽകും സുഖമാമൃതം സദാ നുകർന്നു ഞങ്ങൾ മേവുന്നു സുമനസ്സുകളായി വിഭോ. തവ ദീനദയാലുത്വം തരും വിശ്വാസധോരണി പറയിക്കും നിതെന്നിക്കൊണ്ടൊരു സംഗതി ഇന്നിഹാ. സത്രാജിത്തായ കല്യാണ സിന്ധുവിങ്കല്ലുദീതയായി സത്യഭാമാഖ്യ പൂണ്ടിങ്ങുമേവുന്നു മലർമാനിനി. സുവർണം സുഷ്ടുവായുള്ള വർണ്ണത്താലെന്ന പോലവേ സത്യമായി ഭാസിനാൽ മായാമവൾ അന്വർത്ഥതാൻ ഹരേ. വപുസിന്നും മനസ്സിനും വരാവുന്ന ഗുണങ്ങളെ സീമ കണ്ടിടുവാൻ നൂനം അവളെ തീർത്തു നാൻ മുഖൻ. അചിരപ്രഭതൻ കാന്തി ചിരം കണ്ടു രസിക്കുവാൻ തദംഗത്തിലതർപ്പിച്ചാൻ സൗമ്യത്വം ചേർത്തവൻ ദൃഢം. മാരൻ മധ്യസ്ഥനായി ചൊല്ലും മൊഴി മാനിച്ചിടാതെ താൻ തമ്മിൽ താരുണ്യ ബാല്യങ്ങൾ തത്ര ചെയ്യുന്നു സങ്കരം. അഴൽ പൂണ്ടഴകിൻ കാതലവൾ നിൻ കഴൽ ഭക്തിയിൽ മുഴുകിത്തൊഴുതോതുന്ന മൊഴി കേട്ടരുളേണമേ. നന്ദനന്ദന വന്ദാരു വൃന്ദമന്ദാര സുന്ദര മന്ദയാ മമ നിൻ പാദദ്വന്ദ്വമാണിന്നൊരാശ്രയം. എൻ മനസ്സായ വണ്ടിന്നു ചമ്പകായുധനായിടും ശതധന്വാവിനായി എന്നെ നൽകാനോർക്കുന്നു മൽപിതാ. ഓർത്തിരിക്കാത്തതായോരേ വാർത്തയാം നിശിതാശുകം കടന്നു ഹൃത്തിൻ മർമ്മങ്ങൾ പിളർന്നിടുന്നു മേ വിഭോ. എന്നാശയമിതിൽ തെല്ലും അന്വേഷിച്ചറിവാനഹോ ക്ഷമയച്ഛനുദിച്ചീല മമ ദുർവിധി വൈഭവാൽ. അച്ഛൻ്റെ ആജ്ഞ ലംഘിപ്പാൻ ആലോചിപ്പതു തന്നെയും അതീവ നിന്ദ്യമെന്നുള്ളതറിയുന്നുണ്ടു ഞാൻ ഹരേ. എന്നാൽ മനസ്സിണങ്ങാത്ത പുരുഷൻ തൻ്റെ കാന്തയായി മരുവുന്നതിനേക്കാളും മരിച്ചിടുക താൻ വരം. കര കാണാത്ത കഥനക്കടലിൽ പെട്ട നാഥയായി കുഴങ്ങുമിവളെ പോറ്റാൻ കനിയേണം കൃപാനിധി. പുണ്യശാലിനി വൈദർഭിക്കുന്നുദിച്ചൂരു സങ്കടം പോക്കിയെന്നല്ലവളെ നീ വേൾക്കയും ചെയ്തതില്ലയോ. എന്നാൽ വൈദർഭിതൻ നാമമോദാനം യോഗ്യയല്ല ഞാൻ. അവളെങ്ങു വധൂ മൗലി ഇവളെങ്ങു വരാകിയും. ഇന്നേവമുളവായൊരീ ഉന്നതാർത്തിയിൽ മാത്രമേ അവളോടു സമാൻവിത്വം ഇവൾക്കുള്ളു ജഗൽ ഗുരു. പ്രിയനീ പറവാൻ നാണം നാവിനെ തടയുന്നുമേ. അല്ലെങ്കിലായതെന്തിന്നു സർവജ്ഞ പറയുന്നു ഞാൻ. എനിക്കേവം മുതിച്ചുള്ള കനക്കുമഴൽ പോക്കുവാൻ നിനക്കു കഴിവുണ്ടെന്നു നിനയ്ക്കുന്നു മുകുന്ദാ ഞാൻ. ദ്വേഷവും ദോഷവും ലേശം താതനുണ്ടായിടാതെ താൻ താപ
വാഴിച്ചിടാൻ തിരുവള്ളമുദിക്കണം. കനിവും തെളിവും പൂണ്ടു കണ്ണൻ കേട്ടരുളിടവേ, വാക്കേവമോദി വിപ്രേന്ദ്രൻ വിരമിച്ചു കൃതാർത്ഥനായി. ഉയർന്ന വയ്യാകുലിയെ തടുത്തു പുരുഷോത്തമൻ, അമന്തമന്തമണൻ തന്നോടീ വണ്ണം അരുളിടിനാൻ. പൊരുൾ തിങ്ങി വിളങ്ങുന്ന തരുണീമണി തന്മൊഴി, മോദവും ഖേദവും ഹന്ത മതിയിൽ ചേർത്തിടുന്നുമേ. കാരസ്കരമരത്തിങ്കൽ കൽപ്പവല്ലി പടർത്തുവാൻ തുനിയും മനുജന്മാരിങ്ങിനിയും മരുവുന്നുവോ. രുക്മിണി സഹജൻ മുന്നം ശ്മശ്രുവം ഗർവവും സമം, കരിഞ്ഞോടിയ വൃത്താന്തം അറിഞ്ഞിട്ടില്ലയോ ജനം. വധുവിൻ മനമോരാതെ വരനെ തീർച്ചയാക്കുവോൻ, രുചാനിത ദാനമറിയാതെ ഔഷധം നിശ്ചയിച്ചിടും. എന്നാലും ഇഹ സത്രാജിത്തേവമുള്ളൊരു പുത്രിയാൽ, ഹിമവാനും അയാലെന്ന വിധം ഇന്നതിധന്യനായി. വൈദർഭി തന്നിൽ നിന്നേറ്റം തന്നെ താഴ്ത്തിയുരക്കിലും, വിനീതയവൾ പാർത്തിടിൽ വൈദർഭിക്കു സമാനതാൻ. പടരുന്നതവാഗ്നിക്കു പനിനീർ മലരെന്ന പോൽ, പരിതാപത്തിനത്തൻവി പാത്രമല്ലിരയാകുവാൻ. അതിനാലുടനെ ഞാനാസതി തൻ താതമാനസം, ഹിതമാം വഴിയിൽ ചേർപ്പാൻ യഥാമതി തുനിഞ്ഞിടാം. ഈ വണ്ണമോദി എഴുന്നേറ്റ മുരാരി തന്നോ, ഡാശിസ്സു ചൊല്ലിയ മഹീസുരനെ സവേഗം. തൽഭാരതീമയ സുധാനദി തൻ പ്രവാഹം, ഭാമാ സമീപമണയിച്ചു നിരധ്വഖേദം. ആത്മപ്രിയന്റെ മൊഴി വിപ്രമുഖത്തിൽ നിന്നും ഉത്കണ്ഠ പൂണ്ടു നിശമിച്ചവൾ ആശ്വസിച്ചാൾ. ആനന്ദ ചിന്മയനും ആശ്രിതരക്ഷണത്തിൽ ഔത്സുക്യമാർന്നഥ കുതൂഹലമോടുവാണാൻ. ഭാമാനിവേദനം 1-ാം സർഗം സമാപ്തം.